ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടൊന്നുമല്ല, മറിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ കൂടാതെ വേറെയും ചില അംഗങ്ങളൊക്കെ ഉണ്ട്. അവരൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കുറച്ച് ആമകളെ വളർത്തുന്നുണ്ട്. റെഡ് ഇയർഡ് സ്ലൈഡർ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട ആമകളാണിത്. ഈ ആമകളെ ഇവിടെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമയത്ത് തീരെ ചെറുതായിരുന്നു. ആ സമയത്ത് ഇവരുടെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കറുത്ത പച്ച കളറായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അത് ചേഞ്ചായി വന്നിട്ടുണ്ട് വലുതാവും തോറും. ഇവരുടെ ഇഷ്ടപ്പെട്ട ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറികൾ, കോളിഫ്ലവർ, ക്യാരറ്റ്, അതുപോലെ തന്നെ പഴുത്ത മാങ്ങ, പപ്പക്കായ, പിന്നെ മണ്ണിര, പിന്നെ ഗപ്പിക്കുഞ്ഞുങ്ങൾ, ഇതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. പിന്നെ പുറമെ നിന്ന് ഇവർക്ക് ടർട്ടിൽ ഫുഡ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാനും കിട്ടും. ഒരുവിധം നല്ല വലിപ്പം വെക്കുന്ന തരത്തിലുള്ള ആമയാണിത്. ഇത് പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഇതിനൊരു 6 കിലോഗ്രാം വരെ തൂക്കമുണ്ടാവും. ഇതുപോലെ ഞങ്ങൾ ഈ ആമകളെ ഇടയ്ക്കിടയ്ക്ക് കയ്യിലൊക്കെ എടുത്ത് വെച്ചിട്ട് കളിപ്പിക്കാറുണ്ട്. ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച് കളിപ്പിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യണം. അല്ലെങ്കിൽ സാൽമോനെല്ല എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കയറിയാൽ നമുക്ക് പല രോഗങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യണം. Saturday. ഇതാണ് നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന ഫുഡ്. ഈ കാണുന്നതൊക്കെ തീരെ ചെറിയ ആമകളാണ്. ഇത് വിരിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. ആമകളെ നമ്മുടെ വീട്ടിൽ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ഭാഗ്യവും വന്നു ചേരുമെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളാണ് ഈ ലവ് ബേഡ്സ്. ഇവരുടെ പ്രധാന ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെനയാണ്. പിന്നെ ചെറിയ ചെറിയ ധാന്യങ്ങളൊക്കെ ഇവർ കഴിച്ചോളും.
പിന്നെ പഴുത്ത മാങ്ങ, പേരയ്ക്ക, പിന്നെ ചോളം, ഇതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവരിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂട്ടിലടച്ചിടാറില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു വിടാറുണ്ട്. ജനലും വാതിലൊക്കെ നന്നായിട്ട് അടച്ച് ഇട്ടിട്ടാണ് ഇവരെ തുറന്നു വിടാറ്. അല്ലെങ്കിൽ ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കിട്ടില്ല. ആദ്യം ഉണ്ടായിരുന്ന ഒരു ലവ് ബേഡ്സ് ഞങ്ങളുടെ അതുപോലെ തന്നെ പുറത്തേക്ക് പറന്ന് പോയിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ അതിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇവരെ അകത്ത് എല്ലാതും അടച്ചിട്ടിട്ട് തുറന്നു വിടും കുറച്ച് നേരമൊക്കെ. ഈ കിളികളിൽ കൊക്കിന് മുകളിലായിട്ട് വൈറ്റ് കളറുള്ളത് പെൺകിളികളും പിന്നെ ചെറുതായിട്ടൊരു നീല കളറാണെന്നുണ്ടെങ്കിൽ അത് ആൺകിളികളുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നു ചേരുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, താങ്ക് യു.